ಕಾಸಿಯ ಸ್ಥಾನ ಎಂಬುದು ಅತ್ಯಂತ ಕಠಿಣ ಜವಾಬ್ದಾರಿಯುತವಾಗಿದೆ. ಅತ್ಯಂತ ಮಹತ್ವದ ಜವಾಬ್ದಾರಿಯನ್ನು ನನಗೆ ವಹಿಸಿದ್ದೀರಿ. ಮುಂದಿನ ದಿನಗಳಲ್ಲಿ ಇಸ್ಲಾಮಿ ಚೌಕಟ್ಟಿನಲ್ಲಿ ನಾನು ನಿಮ್ಮ ಸೇವೆಗೈಯಲಿದ್ದೇನೆ ಎಂಬ ದೃಢ ವಿಶ್ವಾಸವಿದೆ ಎಂದು ಪುತ್ತೂರು ಮತ್ತು ಸುತ್ತಮುತ್ತಲ ಮೊಹಲ್ಲಗಳ ಕಾಜಿಯಾಗಿ ಅಧಿಕಾರ ಸ್ವೀಕರಿಸಿದ ಸೈಯದ್ ಮೊಹಮ್ಮದ್ ಜಿಫ್ರಿ ಮುತ್ತುಕೋಯ ತಾಂಗಳ್ ಹೇಳಿದರು. ಪುತ್ತೂರು ಬದ್ರಿಯಾ ಜುಮ್ಮಾ ಮಸೀದಿಯ ವಠಾರದಲ್ಲಿ ಸೈಯದ್ ಜಿಫ್ರಿ ಮುತ್ತುಕೋಯ ತಂಗಲ್ ಅವರ ಕಾಜಿ ಸ್ವೀಕಾರ ಸಮಾರಂಭವು ನಡೆಯಿತು. ಪುತ್ತೂರು ಕೇಂದ್ರ ಜುಮ್ಮಾ ಮಸೀದಿಯ ಸೈಯದ್ ಅಹಮದ್ ಪೋಕೋಯ ತಂಗಲ್ ಸಮಾರಂಭದ ಅಧ್ಯಕ್ಷತೆ ವಹಿಸಿದ್ರು. ಸಮಸ್ತ ಕರ್ನಾಟಕ ಮುಷಾವರದ ಅಧ್ಯಕ್ಷ ಸೈಯದ್ ಜೈನುಲ್ ಅಬಿದೀನ್ ತಂಗಲ್ ದುಗಲಡ್ಕ ಸಮಾರಂಭವನ್ನು ಉದ್ಘಾಟಿಸಿದ್ರು. ಸಮಸ್ತ ಕೇರಳ ಜಮಿಯತುಲ್ ಉಲಾಮದ ಕಾರ್ಯದರ್ಶಿ ಪಿಪಿ ಉಮರ್ ಮುಸ್ಲಿಯಾರ್ ಕೊಯ್ಯೋಡ್ ಮುಖ್ಯ ಪ್ರಭಾಷಣ ಮಾಡಿದ್ರು. മുടങ്ങാതെ എല്ലാ സംഗതികളും ചെയ്യാറുണ്ട്. അപ്പൊ അതെന്തോ ഒരു കൊടുത്തതിന്റെ പിന്നിലുണ്ട്, അതിൽ യാതൊരു സംശയമില്ല. മഹാന്മാരാവുന്ന നമ്മുടെ മസാഹിഹന്മാരുടെയും പ്രത്യേകിച്ച് ശരിയായ സംസ്കൃതിയുടെയും അതുപോലെ നമ്മുടെ അധികാരത്തിന്റെയും ഒക്കെ ഒരു പിടുത്തം ഉണ്ട്. അതുകൊണ്ടിട്ട് ഈ സംഗതികളൊക്കെ വളരെ നല്ല നിൽപ്പിക്കേറെ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ നിങ്ങളുടെ മഹല്ലത്തിനോട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയട്ടെ. അതിനൊന്നും സ്മരണ കഴിയട്ടെ. കാവ്യം എന്ന് പറഞ്ഞാൽ വലിയൊരു ഉത്തരവാദിത്തമാണ്. ഞാനിപ്പോൾ അതിനോട് ബന്ധപ്പെട്ട് സംസാരിക്കുകയാണെങ്കിൽ ഒരുപാട് സമയം വേണം. എന്താണ് കാവ്യം? കാവ്യന്റെ ഉത്തരവാദിത്തം എന്തൊക്കെയാണ്? കാവ്യനോട് ഇങ്ങനെ ചെയ്യേണ്ടതായ കടപ്പാടുകൾ എന്തൊക്കെയാണ്? ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അതൊക്കെ ഇൻഷാ അല്ലാഹ് പിന്നെ ഓരോ പ്രത്യേക ഘട്ടങ്ങൾ വരുമ്പോൾ നമുക്ക് ഓരോന്നിനെ സംബന്ധിച്ചും വിശദമായി സംസാരിക്കാം. ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ಹಲವು ಮಂದಿ ಧಾರ್ಮಿಕ ಮುಖಂಡರು, ವಿವಿಧ ಮಸೀದಿಗಳ ಅಧ್ಯಕ್ಷರು, ಖತೀಬರು ಉಪಸ್ಥಿತರಿದ್ದರು. City.